Kendra Dhanamandri Nirmala Sitharaman Avadaripicha Rendairati Rivati Munile Union Budget in a Kurche Nirevadi Charchagal Ipol Narandundirikigia Pudia Rajatinde Aditara Pagana Budget Yanana Prathanamandri Paranjikinade Yella Vibhagangal Dayim Pradit Chagal Naravetina Budget സാധാരണക്കാരെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ബജറ്റ് പാവപ്പെട്ടവരുടെയും കർഷകരുടെയും ഗ്രാമങ്ങളുടെയും ബജറ്റാണിത് വികസന പാദയ്ക്ക് പുതിയ ഊർജ്ജം പകരുന്നു അടിസ്ഥാന സൗകര്യ വികസനത്തിന് 40% അധിക തുക വ്യവസായ മേഖലയ്ക്ക് വായ്പാ സഹായം അങ്ങനെ ആദായ നികുതിയിൽ വൻ ഇളവ് ഒരു തിരഞ്ഞെടുപ്പിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ബജറ്റ് അല്ല മറിച്ച് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ബജറ്റ് എന്നാണ് പല ഭാഗങ്ങളിൽ നിന്നും ഇതിനെ വിശദീകരണം ഉണ്ടാകുന്നത് ഈ അവസരത്തിൽ രാഷ്ട്രീയ നിരീക്ഷകനായ രാജേന്ദ്രൻ പന്തളം ഈ യൂണിയൻ ബജറ്റിനെ അവലോകനം ചെയ്യുന്നു നമസ്തേ Budget in the Bon Puleriana in the Vidarna, February or not. About the Niki, Pratheometer Sandos and Bangladesh. Adida Yanipo, eat tax net and negative of Valaki Vedida. About the Niki, where you are Sandos owned, ask Sandosham for a Kayadi IPM Kayadi, India, Vidatara. ആൾക്കാരിൽ നല്ലൊരു വിഭാഗത്തിനും ഉണ്ടാവും അവരത് തീർച്ചയായിട്ടും കൈയടിച്ച് സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല എന്താ എന്ന് വെച്ചാൽ ബി ജെ പി അധികാരത്തിൽ വന്നു തുടങ്ങിയ അധികാരത്തിൽ വന്ന നാൾ മുതൽ തുടങ്ങിയ ഒരു സ്വപ്നമാണ് അതായത് ഇടത്തരക്കാരുടെ വരുമാന ഭാരം ഇല്ലാതാകും എന്നുള്ളത് പക്ഷേ സംഭവിച്ചില്ല 2014 മുതൽ അവർ നോക്കിയിരിക്കുകയായിരുന്നു ഇങ്ങനെ ഒരു കുറവിന് വേണ്ടി പ്രത്യേകിച്ച് ഇന്ത്യയിലെ മധ്യവർഗക്കാർ അത് സംഭവിച്ചില്ല കാത്തു കാത്തിരുന്ന് ഇന്ന് February 1 നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ അത് വന്നിരിക്കും ഇടത്തരക്കാരന് സാധാരണ വരുമാനക്കാരന് ഓക്കെ വലിയ ആശ്വാസം നൽകിക്കൊണ്ട് പരിധി 7 ലക്ഷമാക്കി ഉയർത്തിയിരിക്കുന്നു അവരിനി നികുതി അടയ്ക്കേണ്ടതില്ല ആ സന്തോഷം തീർച്ചയായിട്ടും നിർമ്മലാ സീതാരാമൻ പറഞ്ഞത് അത് അമൃത ഭാരതത്തിലേക്കുള്ള ബജറ്റാണ് വാസ്തവത്തിൽ ഇത് അമര ഭാരതത്തിലേക്കുള്ള ബജറ്റായിട്ട് തീരും ബി ജെ പിക്ക് എന്ന് വെച്ചാൽ അടുത്ത 2024 തെരഞ്ഞെടുപ്പിൽ ഇതിനനുകൂലമായിട്ടുള്ള 2024 തെരഞ്ഞെടുപ്പിലും ഇതിനനുകൂലമായിട്ടുള്ള ഒരു തരംഗം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല കാരണം ഇടത്തരക്കാരുടെയും മധ്യവർഗക്കാരുടെയും പാർട്ടിയായ ബി ജെ പിക്ക് ഇത് വലിയൊരു നേട്ടം കൊയ്യാൻ തെരഞ്ഞെടുപ്പിലിടയാക്കുക എന്നുള്ളതിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല പിന്നെ നമ്മൾ ഇതിന്റെ ഈ GDP മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഇത് ബോറാക്കുന്നില്ല സാധാരണക്കാരന്റെ ഒരു നിലപാടിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ മാത്രം പങ്കുവെക്കാം എന്നുദ്ദേശിക്കുന്നു ഇതിൽ ആരും അധികം ചർച്ച ചെയ്യാത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം യൂണിറ്റി മാൾ എന്നുള്ള നിർദ്ദേശമാണ് അതെന്താണെന്ന് പലർക്കും മനസ്സിലാക്കിയിട്ടില്ല കഴിഞ്ഞ ബജറ്റില് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ വൺ ഡിസ്ട്രിക്ട് വൺ പ്രോഡക്റ്റ് എന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും ഓരോ ജില്ലയിൽ നിന്നും അതത് ജില്ലയുടെ തനതായിട്ടുള്ള ഒരു ഉൽപ്പന്നം വിപണിയിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു അത് ഇപ്പൊ ഉദാഹരണത്തിന് ആലപ്പുഴ ജില്ലയിൽ ചക്കയാണ് അവിടുത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ വഴി പോകുകയാണെങ്കിൽ കാണാം സ്റ്റേഷന് വെളിയിൽ വൺ ഡിസ്ട്രിക്ട് വൺ പ്രോഡക്റ്റ് എന്ന ബോർഡ് വെച്ചിട്ട് ഒരു ചെറിയ ഒരു പട്ടിക്കട പോലുള്ള സ്ഥാപനം റെയിൽവേ സ്റ്റേഷന് അകത്തു തന്നെയാണ് പക്ഷെ പ്ലാറ്റ്ഫോമിന് വെളിയിലാണ് അതിൽ നിങ്ങൾക്ക് കാണാം ചക്ക കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നം ചക്ക ഉപ്പേരി അതുപോലെ തന്നെ ചക്ക കൊണ്ടുള്ള പലതരത്തിലുള്ള ഹൽവകൾ ഇതെല്ലാം അവിടെ വിൽപ്പനയ്ക്കുണ്ട് അത് വലിയ പ്രചാരമൊന്നുമില്ലാതെ വിറ്റുപോകുന്നുമുണ്ട് ഞാൻ തന്നെ അതിൻ്റെ ഒരു ഗുണഭോക്താവാണ് ചക്ക ഉപ്പേരി വാങ്ങിച്ചു കാരണം ഒന്നാം തരം ഉപ്പേരി വെളിച്ചെണ്ണയിൽ വറുത്തത് എന്നാൽ നമുക്ക് സാധാരണ മറ്റ് കടകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വില കുറച്ച് കിട്ടി വെളിച്ചെണ്ണ നല്ല ഒന്നാം തരം ഉൽപ്പന്നം ഇത്തരം ഉൽപ്പന്നങ്ങൾ ഓരോ ജില്ലയിൽ നിന്നുള്ളത് വിൽക്കുന്ന ഒരു മാൾ
ഇപ്പൊ എല്ലാവരും അങ്ങനെയാണല്ലോ, മധ്യവർഗത്തിന്റെ പ്രധാനപ്പെട്ട ഷോപ്പിംഗ് ഉത്സവമാക്കി തീർക്കുന്നത് മാളുകളിലാണല്ലോ, മാളുകളിലേക്കുള്ള. ഇപ്പൊ അതൊരു ഓരോ സംസ്ഥാനത്തും അത്തരം ഒരു മാൾ രൂപവൽക്കരിക്കാനുള്ള സഹായം കേന്ദ്ര ഗവൺമെന്റ് നൽകും എന്നുള്ളതാണ്. ഓരോ സംസ്ഥാനത്തിന്റെയും തലസ്ഥാനത്ത് അല്ലെങ്കിൽ അതിന്റെ വാണിജ്യ തലസ്ഥാനത്ത് അല്ലെങ്കിൽ അതിന്റെ ടൂറിസം നഗരത്തിൽ ഇത് നടത്താം എന്നുള്ളതാണ് കേന്ദ്ര നിർദ്ദേശം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് വരാൻ സാധ്യതയില്ല, കൊച്ചിയിലായിരിക്കും വരിക. കാരണം തിരുവനന്തപുരത്ത് ഇപ്പൊ തന്നെ യൂസഫ് അലിയുടെ മാളുണ്ടല്ലോ, ട്രാവൻകൂർ മാൾ. അതുകൊണ്ട് അവിടെ വരാനുള്ള സാധ്യത, ഒരു രാഷ്ട്രീയ തീരുമാനം ഉണ്ടാകാൻ സാധ്യത കുറവാണ് കൊച്ചിയിൽ വന്നേക്കാം. അത് വളരെ വലിയ നല്ലൊരു നിർദ്ദേശമാണ്. നല്ല ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങിക്കാം. നമ്മൾ വിചാരിക്കും എന്തിനാണ് ഇങ്ങനെ യൂസഫ് അലിയുടെ മാൾ പോരെ, അല്ലെങ്കിൽ അത് ലുലു മാൾ പോരെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അവിടെ പോയി വാങ്ങിക്കാമല്ലോ. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയാം, നിങ്ങളൊരു രഹസ്യം ഞാൻ പങ്കുവയ്ക്കുകയാണ്. ലുലു മാൾ എന്ന് പറയുന്നത് ഇപ്പൊ അബുദാബിയിൽ ഏറ്റവും വിജയകരമായി നടക്കുന്നു, മറ്റു മാളുകളൊന്നും അവിടെ വരികയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടുത്തെ ആ ഭരണാധികാരി തന്നെയാണ്, രാജാവ് തന്നെയാണ് അതിന്റെ മെയിൻ പാർട്ണർ, പാർട്ണർമാരിൽ ഒരാൾ, പിന്നെ യൂസഫ് അലി. അപ്പൊ അതിന്റെ ലാഭം പകുതി അദ്ദേഹത്തിന് പോകും. അതുകൊണ്ട് തന്നെ മറ്റൊരു മാളും അങ്ങോട്ട് വരാൻ യാതൊരു വിധത്തിലും അവിടുത്തെ ഗവൺമെന്റ് സഹകരിക്കുകയില്ല, ഇല്ലതാണ് ഇപ്പൊ ഫലത്തിലില്ല. അതുകൊണ്ട് തന്നെ ഒരു അതീശ്വത്വം ഉണ്ട്, അവരുടെ ഒരു മോണോപ്പൊളിയാണ്. അതുകൊണ്ട് ഉൽപ്പന്നങ്ങളെല്ലാം ഗുണനിലവാരം പാലിക്കുന്നതാണെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. ഗവൺമെന്റ് ഒന്നും ചെയ്യില്ല, ഗവൺമെന്റിന് കൂടി പങ്കാളിത്തം ഉള്ളതിനെ ഗവൺമെന്റ് നശിപ്പിക്കില്ലല്ലോ. അപ്പൊ അത്തരം ഒരു ഗുണമേന്മയുടെ പരാജയം അവിടെ സംഭവിക്കും. ഇത്തരം പരാജയം ഒന്നും സംഭവിക്കാത്ത ഒരു സംഭവമായിരിക്കും ഈ യൂണിറ്റി മാൾ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ഇപ്പൊ വയനാട്ടിലാണെങ്കിൽ ജീരകശാല തീരത്തിൽപ്പെട്ട നെല്ലാണ് അവിടുത്തെ പ്രോഡക്റ്റ്. അതുമൊക്കെ ഒരൊറ്റ കുടക്കീഴിൽ നിന്ന് നമുക്ക് ഷോപ്പ് ചെയ്യാനുള്ള നല്ലൊരു സുവർണ അവസരമാണ് ഇതുവഴി വന്നു തരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇപ്പൊ കേരളം കട്ടപ്പുറത്തിരിക്കുകയാണ്, കേരളത്തിന്റെ സാമ്പത്തിക നില തന്നെ കട്ടപ്പുറത്താണ്. പക്ഷെ കട്ടപ്പുറത്തിരിക്കുന്ന ബസ്സുകൾക്ക് ഇതിലൊരു മോചനം നിർദ്ദേശിച്ചു. അതായത് ഓരോ സംസ്ഥാനത്തുമുള്ള പഴക്കം ചെന്ന ബസ്സുകൾ റീപ്ലേസ് ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്രം സാമ്പത്തിക സഹായം നൽകും. ഉദ്ദേശിക്കുന്നത് 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളായിരിക്കും. ആംബുലൻസ്, KSRTC ബസ്സുകൾ കട്ടപ്പുറത്തിരിക്കുന്നവ മാറ്റിയിട്ട് പുതിയവ ഓടിക്കാൻ ഈ സൗകര്യം നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നാണ് തോന്നുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട നിർദ്ദേശം, ഇതൊരു ഗ്രീൻ ബജറ്റ് ആണെന്നുള്ളതാണ്. എഥനോളിന്റെ ഒക്കെ നികുതി കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈഡ്രജൻ കൂടുതലായി ഉപയോഗിക്കാൻ വേണ്ടി വൻ തുക തന്നെ വകയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുകയില്ലാത്ത, ഒരു തരത്തിലും നമ്മുടെ ശ്വാസകോശങ്ങളെ ബാധിക്കാത്ത, വിഷവായു ഇല്ലാത്ത, വിഷവാതകങ്ങൾ പുറപ്പെടുവിക്കാത്ത വണ്ടികൾ നിരത്തിലൂടെ ഓടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ ഗ്രീൻ ഓട്ടോകളൊക്കെ കണ്ടിട്ടുണ്ട്. അതിന് പുകയുമില്ല, അതുപോലെ ശബ്ദവും ഇല്ല. അത്തരം വണ്ടികൾ ധാരാളമായിട്ട് നിരത്തിലിറങ്ങും. പെട്രോൾ ഡിപ്പെൻഡൻസി, നമ്മുടെ പെട്രോളിനെ ആശ്രയിക്കുന്ന ആ രീതി കുറെയൊക്കെ മാറാൻ ഇത് സഹായിക്കും, ഗ്രീൻ ബജറ്റ്. അതുപോലെ തന്നെ ജൈവ കൃഷിക്കും വമ്പിച്ചതിൽ ഇതില് തുക വകയിരുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ സവിശേഷമാക്കി. ഏറ്റവും പ്രധാനം സാധാരണക്കാരന് പ്രയോജനപ്പെടുക എന്ന് പറഞ്ഞാൽ യാതൊരു സെക്യൂരിറ്റിയും ഇല്ലാതെ ബാങ്ക് വഴി ചെറുകിട വ്യവസായ യൂണിറ്റുകൾ സ്ഥാപിക്കാൻ, MSME എന്നാണ് അതിന് പറയുന്നത്, അത് സ്ഥാപിക്കാനുള്ള ഗ്യാരണ്ടി കേന്ദ്രം തന്നെ നൽകും. അപ്പൊ അങ്ങനെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വ്യവസായങ്ങൾ, ചെറിയ യൂണിറ്റുകൾ, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ വലിയൊരു പങ്കായിരുന്നു നേരത്തെ, പങ്ക് വഹിച്ചിട്ടുണ്ട്. അത്തരം വ്യവസായങ്ങൾ തൊഴിലില്ലാത്ത സംരംഭകർക്ക് ആരംഭിക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ പറയാറുണ്ട് പട്ടിണിക്കാരുടെ എണ്ണം കൂടുകയാണ്. പക്ഷേ ഈ പട്ടിണിക്കാരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് പ്രധാനമന്ത്രി അന്നപൂർണ സ്കീം. അത് 1 വർഷം കൂടി ഇനി തുടരുകയാണ്. പിന്നെ എവിടെയാണ് പട്ടിണി ഉണ്ടാവുക? അത് അരി മാത്രമല്ല, റേഷൻ കട വഴി അരി മാത്രമല്ല, പയറുവർഗ്ഗങ്ങളും ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും സൗജന്യമായി നൽകുന്ന സ്കീമാണ്. കോവിഡ് കാലത്ത് തുടങ്ങിയതാണ്. അത് 1 വർഷം കൂടി ഈ ബജറ്റിൽ നീട്ടിയിരിക്കുകയാണ്. അപ്പൊ ഈ തൊഴിൽ, അതുപോലെ ഭക്ഷണം തുടങ്ങിയ ആവശ്യങ്ങളെ എല്ലാം മുന്നിൽ കണ്ട് സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള ഒരു ബജറ്റ് കൂടിയാണ് ഇതെന്ന് പറയും. അതേസമയം തന്നെ ചോദിക്കും, ഇന്ത്യയിലെ ശത ഓഡീസർമാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കണം, ഈ നികുതി 7 ലക്ഷത്തിൽ താഴെയുള്ളവർക്ക് നികുതി കൊടുക്കേണ്ട എന്ന് വരുമ്പോൾ തന്നെ 15 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്ക് 30% നികുതി. ഈ നികുതി എങ്ങോട്ട് പോകും?
ഗവൺമെന്റിന്റെ വരുമാന ഇൻകം ആയിട്ട് മാറും. ആ ഇൻകം ടാക്സ് ഗവൺമെന്റിന്റെ ഇൻകം ആയിട്ട് മാറും. അത് നമ്മുടെ രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുകയല്ലേ ചെയ്യുന്നത്? അത് തീർച്ചയായിട്ടും ഗരീബി ഹട്ടാവു എന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞതേ ഉള്ളൂ, ഹട്ടാവു ആയില്ല. പക്ഷേ ഈ ഇവർക്ക് ആവാസ് യോജന പദ്ധതിയുണ്ട്, അതുപോലെ തന്നെ ഗരീബ് അതാ ഉദ്ദേശിച്ചിട്ടുള്ള ഈ അന്നപൂർണ സ്കീമുണ്ട്. ഇതിലൂടെ ഒക്കെ തന്നെ ദാരിദ്ര്യ ലഘൂകരണം സാധിക്കുന്നുണ്ട്, പാവങ്ങൾക്ക് വീട് വെച്ച് നൽകാൻ സഹായിക്കുന്നുണ്ട്. ഇതിനൊക്കെയുള്ള വരുമാനം വരുന്നത് ഈ ശതകോടീശ്വരന്മാർക്കും 15 ലക്ഷത്തിനും മുകളിൽ വരുമാനമുള്ള ആളുകളും രാഷ്ട്രത്തിന് നൽകുന്ന നികുതി കൊണ്ടാണ്. ആ നികുതി റഷ്യയും വളരെ ശക്തമാക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ വഴി മാത്രമല്ല, വളരെ ശക്തമായിട്ടുള്ള റവന്യൂ ഇന്റലിജൻസും അതുപോലെ തന്നെ ഇഡി എന്ന് പറയുന്ന സ്ഥാപനവും വഴി വളരെ ശക്തമാക്കിയിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ഈ പിരിവ് നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതും പോരാഞ്ഞ് ഓഹരി കമ്പോളത്തിലെ വെട്ടിപ്പ് തടയാൻ വേണ്ടിയിട്ട് ഇപ്പോ സെബി എന്ന് പറയുന്ന ഓഹരി രംഗത്തെ CBI കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള നടപടികളും സെബിയുടെ സർട്ടിഫിക്കറ്റ് വളരെ പ്രധാനമാക്കുന്ന ഒരു നടപടി കൂടി ഈ ബജറ്റിൽ നിർദ്ദേശിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സുതാര്യമായിട്ടുള്ള, അത് കള്ളത്തരങ്ങളൊന്നുമില്ലാത്ത, ടാക്സ് വെട്ടിപ്പ് നടക്കാത്ത രീതിയിലുള്ള ഒരു സാമ്പത്തിക സുസ്ഥിരത ഇന്ത്യയിൽ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യവും അതുപോലെ തന്നെ തൊഴിലില്ലായ്മ അതുപോലെ തന്നെ ദാരിദ്ര്യം എന്നിവ ലഘൂകരിക്കുക എന്നിവയിലും ഒക്കെ ഊന്നൽ നൽകിക്കൊണ്ട് ജനങ്ങളെ അറിഞ്ഞുള്ള ഇന്ത്യയുടെ സ്ഥിതി ശരിക്ക് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ബജറ്റായിട്ട് വേണം ഇതിനെ വിലയിരുത്താൻ എന്ന് തോന്നുന്നു.